ഹായ് ഫ്രണ്ട്സ്, റോക്കി ബ്രെയിൻ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിത് തയ്യാറാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റിയായ, ഹെൽത്തിയായ, സിമ്പിളായ സമൂസയാണ്. നമുക്കത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ആദ്യം നമ്മളൊരു പാത്രത്തിലേക്ക് നമ്മൾ ഗോതമ്പ് പൊടി ഇടുകയാണ്. 2-2.5 കപ്പ് ഗോതമ്പ് പൊടി നമ്മളിടുന്നു. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്ന 6 സ്പൂൺ ഉപ്പാണ്. ഞാൻ എടുത്തിരിക്കുന്ന 2-2.25 കപ്പ് ഗോതമ്പ് പൊടിക്ക് 6 സ്പൂൺ ഉപ്പ് ആവശ്യമാണ്. അത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് സൺഫ്ലവർ ഓയിൽ, നമ്മൾ സമൂസ ഷീറ്റ് തയ്യാറാക്കാനാണ്. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് എണ്ണയാണ് ഉപയോഗിക്കുന്നത്. എപ്പോഴും നമ്മൾ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യുന്നതാണ് കുക്കിങ്ങിനത്. സൺഫ്ലവർ ഓയിൽ ഒരു 1-2 സ്പൂൺ അതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കിപ്പോൾ ഒരു അരിപ്പൊടി കിട്ടുന്ന പോലെ ഒരു ചെറിയ തോതിൽ നമുക്കത് അത് ഏകദേശം എല്ലാവർക്കും ഒന്ന് മിക്സ് ആയതിനു ശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുഴയ്ക്കും. നമ്മൾ സാധാരണ ചപ്പാത്തി ഒഴിക്കുന്ന അതേപോലെ വെള്ളം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. നമുക്ക് പരത്താൻ സിമ്പിളായിട്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് കുഴപ്പമില്ല. നല്ലതുപോലെ കുഴക്കണം. നമ്മളിത് കുഴച്ചിട്ട് അതൊരു കലത്തിൽ നിന്ന് മാറ്റിയെടുക്കും. ഈ സമയത്ത് നമുക്ക് നമ്മളതുപോലെ ഫില്ലിങ് തയ്യാറാക്കാം. ആദ്യം ഒരു പാൻ എടുത്ത് തേക്കാം. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത് സൺഫ്ലവർ ഓയിലാണ്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇത്രയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അതിൻ്റെ ഒരു പച്ച മണം മാറി ഇത് നല്ലപോലെ മൂത്ത് അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി ഒരു ലൈറ്റ് യെല്ലോ കളറിലേക്ക് വരണോടെ മുഴുകുന്നത് ഇളക്കി കൊടുക്കണം. നല്ലപോലെ അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്കത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. നല്ലപോലെ അത് മൂത്ത് കഴിയുമ്പോൾ നമ്മളതിലേക്ക് നമ്മുടെ സവോള ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ 2 മീഡിയം സൈസ് സവോളയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ സവോള ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കാം. ശേഷം നമ്മളതിലേക്ക് ഉപ്പ്, നമ്മൾ കുറച്ച് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കറിയാം ഉപ്പ് ചേർത്ത സവോള പെട്ടെന്ന് നമുക്ക് വഴങ്ങി കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കാം. അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി തുടങ്ങുക. ഈ ഒരു കളർ ജസ്റ്റ് മാറി തുടങ്ങിയ സമയത്ത് നമ്മളിലേക്ക് സ്പ്രിംഗ് ഓണിയൻസ് ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. സ്പ്രിംഗ് ഓണിയൻസ് ഓപ്ഷനിലാണ്, ഉള്ളവർക്ക് ചേർക്കാൻ വലിയ രീതിയിൽ കുഴപ്പമില്ല. അത് ഏകദേശം നന്നായിട്ട് വഴങ്ങി വരുമ്പോൾ സവോള കളറൊക്കെ മാറി നല്ലപോലെ വഴറ്റി നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വേവിച്ച് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യണം. ക്യാരറ്റ് എല്ലാ ഭാഗത്തും ഈക്വലായിട്ട് സ്പ്രെഡായി നമുക്ക് ഉറപ്പിക്കണം. അതുപോലെ നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കുക. വേവിച്ച് വെച്ചതെന്ന് പറയുമ്പോൾ ഒത്തിരി നേരമൊന്നുമില്ല, ഒരു 4-5 മിനിറ്റ് നമ്മളൊന്ന് വേവിച്ചു. നമ്മൾ ഗ്രേറ്റ് ചെയ്താണ് എടുക്കുന്നത്. ശേഷം നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്നത് വൈറ്റ് പീസാണ്. നമ്മൾ സാധാരണ ഗ്രീൻ പീസ് യൂസ് ചെയ്ത് അതുപോലെ വൈറ്റ് പീസാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഗ്രീൻ പീസിൻ്റെ സെയിം ടേസ്റ്റും ടെക്സ്ചറും എല്ലാം സെയിം ആണ്. ഇവിടെ ഞാൻ വൈറ്റ് പീസാണ് ഉപയോഗിക്കുന്നത് മാത്രം. ഗ്രീൻ പീസ് ആണെങ്കിലും ഉപയോഗിച്ചാൽ സെയിം ടേസ്റ്റിന് ഒരു കുറവും ഒരു കോംപ്രമൈസും ഇല്ല. എല്ലാം നല്ല സൂപ്പർ ടേസ്റ്റായിട്ടാണ് വരും. നമ്മൾ വൈറ്റ് പീസ് ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ശേഷം നമ്മൾ വേവിച്ച് വെച്ച് ചെറുതായിട്ടൊന്ന് ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഉരുളക്കിഴങ്ങ് ഞാനൊരു 2 മീഡിയം സൈസുള്ള 2 ഉരുളക്കിഴങ്ങാണ് ഉപയോഗിക്കുന്നത്. ഉടച്ചെടുക്കുകയാണ്. ഇതെല്ലാം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും ഈക്വലായിട്ട് എല്ലാം മിക്സ് വരിക. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ആവശ്യമുള്ള പൊടികൾ നമ്മൾ ചേർക്കാൻ പോകുന്നത്. ആദ്യം തന്നെ
ഇനി നമ്മൾ നമ്മുടെ സമൂസ ഷീറ്റ് ഉണ്ടാക്കാനായിട്ട് പോവാണ്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലുള്ളത് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കുക. എന്നിട്ട് നമ്മളത് പരത്തിയെടുക്കുക. ഇവിടെ റെക്ടാങ്കുലർ ഷേപ്പിലാണ് ഞാൻ പരത്തിയെടുക്കുക. അതായത് നമുക്ക് ഈസി ആയിട്ട് 2 സമൂസ ഷീറ്റ് ഉണ്ടാക്കാം. നമ്മൾ റെക്ടാങ്കുലർ ഷേപ്പ് നല്ലപോലെ പരത്തുക. നല്ലപോലെ പരത്തിയതിനു ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ദോശക്കല്ലിലിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. ചപ്പാത്തി ഉണ്ടാക്കുന്ന അത്രയും വേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. ചൂടാക്കിയതിനു ശേഷം ഏകദേശം അത് ഇതുപോലെ ഇരിക്കും. ഇത് നമ്മൾ നടുക്കുകയാണ് മുറിക്കുക. അപ്പൊ നമുക്ക് 2 സമൂസ ഷീറ്റ് കിട്ടും. അതിന് 1 സമൂസ ഷീറ്റ് എടുക്കുക. അത് നല്ലൊരു കോൺ പോലെ ഉള്ളിലേക്ക് മടക്കി റെഡിയാക്കാം. ഒരു കോൺ പോലെ മടക്കി വെക്കുക. അതിനകത്തേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഫില്ലിങ് നമ്മൾ ഇട്ട് കൊടുക്കണം. തണുത്തതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്തേക്ക് വെക്കുന്നത്. ആ ഒരു ഫില്ലിങ് അതിനകത്ത് തേങ്ങ അത്രയും നമ്മൾ വെച്ചു. അതിനുശേഷം അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കും. ഇനി നമ്മൾ ഇത് ഒന്ന് കവർ ചെയ്യണം. ഓപ്പണിങ് കവർ ചെയ്യാനായിട്ട് നമ്മൾ ഒരു കുറച്ച് ഗോതമ്പ് പൊടി, ഒരു ലേശം വെള്ളവും കൂടെ ഒഴിച്ച് നല്ല തിക്ക് ബാറ്ററാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മളൊരു കുറച്ച് സ്വല്പം നമ്മൾ അതിൻ്റെ എൻസിൽ നമുക്ക് തേച്ച് കൊടുക്കുകയാണ്. ഈ 2 എൻസിൽ തേച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് മടക്കിയാൽ അത് നമുക്ക് അവിടെ നല്ല തിക്കായിട്ട് ഒട്ടിയിടുന്നത്. ഇവിടെ നമ്മൾ ഗോതമ്പ് പൊടി തന്നെയാണ് ഉപയോഗിക്കുന്നത്, മൈദ ഉപയോഗിക്കുന്നില്ല. ഈ ഒരു ബാറ്ററി റെഡിയാക്കാൻ പോലും അങ്ങനെ നമ്മളതൊന്ന് ഒട്ടിച്ച് നമ്മൾ റെഡിയാക്കിയെടുത്തു. അപ്പം നമ്മൾ ഇതുപോലെ ബാക്കി എല്ലാ സമൂസാസും റെഡിയാക്കണം. റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുത്താൽ ഇവിടെ മതി. അത് നമ്മളൊരു നല്ലൊരു പാത്രം അടുക്കി വെച്ചു. അത് നമ്മൾ തീ കത്തിച്ചു. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. 1 at a time അല്ല, നമുക്ക് 2 എണ്ണം വരെ, മാക്സിമം 2 സമൂസ വരെ നമുക്ക് ഒരേ സമയത്ത് വറുത്തെടുക്കാം. നമ്മളിത് ഇപ്പം നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കുന്നുള്ളൂ. ഈ ഒരു എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സമൂസ നമ്മൾ ഇട്ട് കൊടുത്തു. ഇത് നല്ലപോലെ ആയി വരുന്നുണ്ട്. ഒരു സൈഡ് നല്ലപോലെ ഒരുമാതിരി ഒരു ലൈറ്റ് ഗോൾഡൻ കളറൊക്കെ ആകുമ്പോൾ നമ്മളത് മറിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, ഏകദേശം 2 സൈഡും ലൈറ്റ് ഗോൾഡൻ കളറൊക്കെയായി. ഒത്തിരി ഡാർക്ക് ആയിട്ടില്ല, തീരെ ലൈറ്റ്, ഒരു മീഡിയം ഒക്കെ ഒരു ഗോൾഡൻ കളർ